ഇന്ന് പുറത്തു വന്ന രണ്ട് ക്രിക്കറ്റ് അപ്ഡേറ്റ്സ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ആദ്യത്തെ ഒരു അപ്ഡേറ്റ് ഷമിയുമായി ബന്ധപ്പെട്ടതാണ്. ഷമിക്കെതിരെ പീഡന കേസ് വന്നിരിക്കുകയാണ്. ഷമിയുടെ ഭാര്യ തന്നെയാണ് ഈ ഒരു കേസ് കൊടുത്തത്. ഗാർഹിക പീഡന കേസായിരുന്നു ഷമിക്കെതിരെ ഉണ്ടായിരുന്നത്. ഷമിയോട് കോടതിയിൽ ഹാജരാകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷമിക്ക് വേറെ ബന്ധങ്ങളുണ്ടായിരുന്നുവെന്നാണ് ഭാര്യ ഹസിൻ പറഞ്ഞത്. ഇതിനുശേഷം പോലീസ് കേസ് അന്വേഷിച്ചു. തുടർന്ന് ഷമിയെയും സഹോദരനെയും പോലീസ് ചോദ്യം ചെയ്തു. താരത്തിനെതിരെ വാറണ്ടുണ്ടായിരുന്നു. ഷമി വലിയൊരു കുടുക്കിലായിരുന്നു പെട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴിതാ ഷമിക്ക് ജാമ്യം കോടതി അനുവദിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ ലോകകപ്പ് ടീമിൽ ഷമിയുണ്ട്. അതുകൊണ്ട് BCCIയും പ്രശ്നത്തിലായിരുന്നു. ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ സോൾവ് ആയിരിക്കുകയാണ്. താരത്തിന് ജാമ്യം കിട്ടിയതുകൊണ്ട് ഇനി ഇന്ത്യക്ക് വേൾഡ് കപ്പിൽ ഒന്നും തന്നെ പേടിക്കാനില്ല. അടുത്തൊരു അപ്ഡേറ്റ് സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ടതാണ്. സഞ്ജുവിന് നല്ലൊരു പണിയാണ് BCCI ഇപ്പോൾ കൊടുത്തത്. താരത്തെ വിലക്കിയിരിക്കുകയാണ്. സഞ്ജുവിന് ഇന്ത്യൻ ടീമിൽ അവസരങ്ങൾ കിട്ടാത്തതുകൊണ്ട് താരം ഇംഗ്ലണ്ട് കൗണ്ടി ക്ലബിൽ സൈൻ ചെയ്യാൻ പോവുകയായിരുന്നു. അവിടെ പോയിട്ട് കളിക്കാനായിരുന്നു സഞ്ജുവിൻ്റെ പദ്ധതി. എന്നാൽ ഇത് തിരിച്ചറിഞ്ഞ BCCI സഞ്ജുവിനെ തടഞ്ഞു. സഞ്ജു കൗണ്ടി ക്ലബിൽ കളിച്ചാൽ നല്ല പ്രകടനം കാഴ്ചവെക്കുമെന്ന് BCCIക്ക് അറിയാം. അങ്ങനെയാണെങ്കിൽ സഞ്ജുവിന് വീണ്ടും ടീമിൽ എടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ സഞ്ജു കൗണ്ടി ക്ലബിൽ പോകാതിരിക്കാൻ BCCI താരത്തെ ഏഷ്യൻ കപ്പിലെ റിസർവ് താരമായിട്ട് പരിഗണിച്ചു. ട്രാവലിംഗ് റിസർവായിട്ടാണ് സഞ്ജുവിനെ ടീമിലെടുത്തത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ കൗണ്ടി ക്ലബ്ബുമായിട്ട് സൈൻ ചെയ്യാൻ സാധിച്ചില്ല. സഞ്ജു ഇന്ത്യ വിട്ടു പോകാൻ BCCI അനുവദിക്കുന്നില്ല. സഞ്ജുവിനെ മനഃപൂർവ്വം പണി കൊടുത്തതാണ് BCCI. ഏഷ്യ കപ്പിൽ സഞ്ജു ഉണ്ടെന്ന് വിചാരിച്ച് ആരാധകർ സന്തോഷത്തിലായിരുന്നു. എന്നാൽ സഞ്ജുവിനെ ആരും തന്നെ പരിഗണിച്ചില്ല. രാഹുൽ വന്നതോടുകൂടി സഞ്ജുവിനോട് വീട്ടിലേക്ക് പോകാൻ BCCI ആവശ്യപ്പെട്ടു. ഇന്ത്യൻ ടീമിലും കൗണ്ടി ക്ലബിലും BCCI സഞ്ജുവിനെ കളിപ്പിച്ചില്ല. താരത്തെ ലോക്കാക്കിയെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സഞ്ജുവിനിട്ട് BCCI വട്ടക്കറക്കുകയാണ്. വിദേശത്ത് പോയിട്ട് രക്ഷപ്പെടാനും BCCI അനുവദിക്കുന്നില്ല. അപ്പോഴേക്കും സഞ്ജുവിനെ BCCI വിലക്കി. അപ്പോൾ ഇത്തരം ക്രിക്കറ്റ് ന്യൂസിന് വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.